ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മിറാക്കിൾസ് ലൈഫ്. ഇന്ന് ഞാൻ ക്രിസ്പി ബ്രോസ്റ്റഡ് ചിക്കൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കനാണിത്. വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണണേ. എന്നാൽ വീഡിയോയിലോട്ട് പോകാം. ഇതിനു വേണ്ടി നമുക്ക് ബട്ടർ മിൽക്ക് തയ്യാറാക്കാം. അതിന് വേണ്ടി കുറച്ച് പാലെടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ വിനാഗിരിയും ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഈ ബട്ടർ മിൽക്ക് ഉപയോഗിച്ചാട്ടോ മാരിനേറ്റ് ചെയ്യുന്നത് ചിക്കനൊരു സോഫ്റ്റ് ഒന്ന് കിട്ടാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് ഈ ബട്ടർ മിൽക്കിലേക്ക് 2-3 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. പിന്നെ 2 ടീസ്പൂൺ ചിക്കൻ മസാല, കുറച്ച് ഉപ്പ്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് എന്നിവ ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഈ മസാലയിലാണ് ചിക്കൻ മാരിനേറ്റ് ചെയ്യുന്നത്. ഇനി കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ പീസ് ഇതിലേക്കിട്ട് ഈ മസാല ഒന്ന് ഇതിന്മേൽ തേച്ച് പിടിപ്പിക്കാം. ഞാൻ വലിയ പീസാണ് എടുത്തിട്ടുള്ളത്. ചിക്കന് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണേ. എല്ലാ പീസും ഇതുപോലെ ചെയ്ത് ഇതൊന്ന് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ചിക്കൻ 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കാം. അതിന് വേണ്ടി ഒരു പാത്രത്തിൽ 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും എടുത്തു. കുറച്ച് ഉപ്പും സോഡാപ്പൊടിയും കൂടി ചേർക്കുക. ഇനി നമുക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ മുട്ടയുടെ വെള്ള എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് ഇടണം. കുറച്ച് വെള്ളവും ചേർത്ത് ബാറ്റർ ഒന്ന് ലൂസാക്കണം. ഇതുപോലെ ലൂസാക്കണം കേട്ടോ. അതിന് കുറച്ച് മൈദപ്പൊടിയുടെ ആവശ്യം കൂടിയുണ്ട്. ഇനി നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കന് ഈ ബാറ്ററിലൊന്ന് മുക്കാം. അത് ഫ്രൈ ചെയ്ത് എടുക്കാൻ വേണ്ടി ഞാൻ പാനിൽ കുറച്ച് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ചിക്കൻ ഈ ബാറ്ററിൽ മുക്കി ഇനി മൈദപ്പൊടിയിലൊന്ന് ഇട്ടൊന്ന് തട്ടിയെടുക്കാം. നന്നായിട്ട് അമർത്തി തേച്ച് പിടിക്കണം മൈദ. എന്നിട്ട് നന്നായിട്ടൊന്ന് ചിക്കനൊന്ന് കുടയണം. നല്ലവണ്ണം പ്രസ് ചെയ്യണം കേട്ടോ മൈദ തേക്കുമ്പോൾ. ഇനി എണ്ണയിലേക്ക് ഇടാം. ഇങ്ങനെ ചെയ്ത് വെച്ച് അപ്പം തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ വെച്ചുകൊണ്ടിരിക്കരുത്. ഓരോന്നോരോന്ന് ചെയ്ത് അത് എണ്ണയിലേക്ക് ഇടുക. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും ചെയ്യുക. മൈദപ്പൊടിയിൽ ചിക്കൻ ഇടുമ്പോൾ ചിക്കൻ ഒന്ന് തട്ടിയെടുക്കണം. എന്നാലത് കാണാൻ ഭംഗിയും ക്രിസ്പിയും ആവുകയുള്ളൂ. നല്ല ടേസ്റ്റുള്ള ചിക്കനാട്ടിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. നന്നായിട്ട് മൊരിയുന്നത് വരെ തിരിച്ച് മറിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. തീ ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. പുറം ഭാഗം ഭംഗി ഉണ്ടാവില്ല കാണാൻ. ഇത് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പ്ലേറ്റിലോട്ട് മാറ്റാം. ക്രിസ്പി ബ്രോസ്റ്റഡ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും തീർച്ചയായും ഒന്ന് ഉണ്ടാക്കി നോക്കണം.